സിമ്പിളായിട്ടൊന്ന് മീൻ പൊരിച്ചാലോ. നമ്മൾ എടുക്കുന്നത് കട്ടിലയാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി വെക്കുക. ഉപ്പ് കറക്റ്റാണോ നോക്കിയിട്ട് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് 1 മണിക്കൂറൊന്ന് റെസ്റ്റിലിരുന്നോട്ടെ. അത് കഴിഞ്ഞ് ഒരു ചട്ടിക്ക് എണ്ണ ഒഴിക്കുക, കുറച്ച് വേപ്പിൻ്റെ ഇട്ടിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ എണ്ണയുടെ മണം അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ ഇട്ടിട്ട് അതിന് വേദനിക്കാത്ത മാതിരി പൊരിച്ചെടുക്കുക. മാ നിങ്ങളോടൊരു ചോദ്യം. ചോറ്, പച്ചക്കറി കറി, മീൻ പൊരിച്ചത്, എത്ര കോരി ചോർന്നു നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. ബൈ.